പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മനയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ ది లార్డ్. మార్నింగ్ మన్నాలోకి మిమ్మల్ని అందరినీ స్వాగతం చేస్తున్నాము. വീണ്ടും ഒരു പ്രഭാതത്തിൽ നിങ്ങളുടെ അടുക്കൽ കർത്താവിന്റെ വചനവുമായി കടന്നു വരുവാൻ സർവകൃപാലുമായ ദൈവം നൽകിയ ഈ നല്ല അവസരങ്ങൾക്കാണ് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. మళ్ళీ ఈ యొక్క ఉదయకాల సమయంలో మీ అందరి దగ్గరికి వాక్యం ద్వారా రావడానికి దేవుడు ఇచ్చిన ఒక మంచి అవకాశాన్ని బట్టి దేవునికి వందనాలు చెల్లిస్తున్నాను. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీకు చెప్తుంది ఏంటంటే, നിങ്ങൾ നിങ്ങളുടെ സാഹചര്യമല്ല പറയേണ്ടത്, మీరు మీ యొక్క పరిస్థితులు కాదు చెప్పాల్సింది, മറിച്ച് നിങ്ങൾ വിശ്വാസത്തെ പ്രഖ്യാപിക്കും. కానీ మీరు విశ్వాసంతో ప్రకటించాలి. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം വായിക്കുന്നു. അവിടെ ഇങ്ങനെ കാണുന്നു, రోమీయులకు రాసిన పత్రిక 4వ అధ్యాయము 19వ వచనంలో మనం చూసినట్టయితే, അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകിയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. అతడు విశ్వాసము నందు బలహీనుడు కాక 100 ఏళ్ల వయసు కన్నవాడై ఉండి అప్పటికీ తన శరీరము మృతతుల్యమైనట్టును శార గర్భమును మృతతుల్యమైనట్టును ఆలోచించను గాని అవిశ్వాసం వలన దేవుని వాగ్దానం గురించి సందేహింపకుండెను. അവൻ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയുന്നു, ആസ് ഗുഡ് ആസ് ഡെഡ്, മരിച്ചതിന് തുല്യമായിട്ടും. అక్కడ మనము ఇంగ్లీష్ లో చూసినట్టయితే మృతతుల్యమైనట్టుగా ఉండేనంట. ഒരു സാധ്യത ഇല്ലെന്ന് അവർ അറിഞ്ഞിട്ടും ఒక్క పరిస్థితి కూడా లేనట్టి సిచ్యువేషన్ లో ఆయనకు ആ తెలుసు. സാഹചര്യത്തെ അബ്രഹാം അക്സെപ്റ്റ് ചെയ്തില്ല. ఆ పరిస్థితిని అబ్రహాము యాక్సెప్ట్ చేయలేదు. ആ ദൈവത്തിൽ നിന്നുള്ള വാദത്തെ അവൻ വിശ്വസിച്ചു വിശ്വാസത്തെ പ്രഖ്യാപിച്ചു. ఆ దేవుని మీద ఉన్న విశ్వాసంతో ఆయన విశ్వాసంని ప్రకటించాడు. ആമേൻ. പ്രൈസ് ദി ലോർഡ്. ഇന്ന് ഈ പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీతో చెప్తున్నాడు, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ കണ്ട് ഭാരപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണോ ഇന്ന് പകൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കുന്നുവെങ്കിൽ, ഈ പകൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കുന്നെങ്കിൽ, మీ యొక్క పరిస్థితులను చూసి మీరు బాధపడుతున్న విషయం అయితే, ആമേൻ, ഇന്ന് പകൽ നിങ്ങൾ പറയേണ്ട ഒരു കാര്യം, మీరు ఈ రోజు చెప్పాల్సిన ఒక విషయం ആമേൻ, ఏంటంటే, നിങ്ങൾ ആ സാഹചര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് പറയുകയല്ല, మీరు మీ యొక్క పరిస్థితులను ఎక్కువ చేసి గొప్ప చేసి చెప్పడం కాదు. അവിടെ നിങ്ങൾ വിശ്വാസം പ്രഖ്യാപിക്കും. అక్కడ మీరు విశ్వాసము పలకాలి. സാഹചര്യങ്ങളെ നിങ്ങൾ പറയാതെ పరిస్థితులు మీరు చెప్పకుండా വിശ്വാസത്തെ പ്രഖ്യാപിക്കും. విశ్వాసంని మీరు ప్రకటించండి. അങ്ങനെ നിങ്ങൾ విశ్വാസത്തെ പ്രഖ്യാപിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ ఆ విధంగా విశ్వాసంతో కూడిన మాటలను మీరు పలకడానికి సిద్ధపడితే നിങ്ങൾ నిശ്ചയമായും അത്ഭുതങ്ങളെ കാണുവാനിടയാണ്. మీరు ఖచ్చితంగా అద్భుతాలు చూస్తారు. എത്ര പേർ ഈ പകൽ വിശ്വസിക്കുന്നു? ఎంతమంది ఈ రోజు విశ్వసిస్తారు? നിങ്ങളുടെ സാഹചര്യം എത്ര പ്രതികൂലമായിരിക്കട്ടെ, మీ యొక్క పరిస్థితులు ఎంత విరుద్ధంగా ఉన్నా కానీ സാഹചര്യങ്ങളെ നിങ്ങൾ പറയരുത്, ఆ యొక్క పరిస్థితులను మీరు చెప్పకూడదు. വിശ്വാസത്തെ പ്രഖ്യാപിക്കും. మీరు విశ్వాసాన్ని పలుకుతూ ఉండాలి. ചാപ്റ്റർ 11:6 ഇങ്ങനെ പറയുന്നു, ఏప్రిల్కి రాసిన పత్రిక 11వ అధ్యాయము 6వ వచనంలో చూసినట్లయితే, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല. విశ్వాసం లేకుండా దేవునికి ఇష్టడై ఉండటం అసాధ్యము. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, అందుకే ప్రియ దేవుని ഈ బిడ్డలారా, പകൽ മുതൽ ఈ రోజు నుంచి നിങ്ങൾ വിശ്വാസം പ്രഖ്യാപിക്കാൻ തയ്യാറാകും. మీరు విశ్వాసం ప్రకటించడానికి సిద్ధపడాలి. ആ സാഹചര്യങ്ങളെ മാറ്റിവെച്ചിട്ട്, పరిస్థితులంతా పక్కన పెట్టి, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റിപ്പോർട്ടുകളെ മാറ്റിവെച്ചിട്ട്, మీ చేతిలో ఉన్న రిపోర్ట్స్ ని మీరు పక్కన పెట్టి, നിങ്ങളോട് ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങളെ മാറ്റിവെച്ചിട്ട്, మీతో డాక్టర్స్ చెప్పిన విషయాలను మీరు పక్కన పెట్టి, പ്രൈസ് ദി ലോർഡ്, ഈ പകൽക്കാലം മുതൽ നിങ്ങൾ വിശ്വാസം പറയുവാൻ തുടങ്ങുക. ఈ ఉదయకాల సమయం నుంచి విశ్వాసంతో కూడిన మాటలు మాట్లాడడానికి సిద్ధపడండి. നിശ്ചയമായും അത്ഭുതം. మీరు ఖచ్చితంగా అద్భుతాలు చూస్తారు. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. దేవుడు మీకు అందరికి సహాయం చేయనుగాక. ഇന്ന് പകൽക്കാലം മുതൽ ఈ రోజు నుంచి വിശ്വാസത്തെ പ്രഖ്യാപിക്കുക. విశ్వాసంతో మీరు మాట్లాడండి. ഒരു ഭാഗത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ఒక నిమిషం ప్రార్థన చేస్తాం. പിതാവേ, ഞങ്ങൾ നന്ദി പറയും. దేవానికి వందనాలు ప్రభు. കർത്താവേ, ഞങ്ങളുടെ സന്ദേശം കേൾക്കുന്ന ഓരോ വ്യക്തികളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. దేవ, మా యొక్క సందేశం వింటున్న ప్రతి ఒక్క జనులను ఆశీర్వదిస్తున్నాను. അവരുടെ വിശ്വാസം ഇന്ന് പകൽ വർദ്ധിക്കട്ടെ. వాళ్ళ యొక్క విశ్వాసం ఈ రోజు వర్ధిల్లింపు. കർത്താവേ, സാഹചര്യങ്ങൾക്ക് അതീതമായി വിശ്വാസത്തെ പ്രഖ്യാപിക്കുവാൻ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണം. దేవ, పరిస్థితుల కంటే అధికంగా విశ్వాసంతో కూడిన మాటలు పలకడానికి సహాయం చేయండి. വലിയ ദൈവപ്രവൃത്തികൾ കാണട്ടെ, గొప్ప దేవుని ప్రవర్తనలు చూపించండి. വലിയ അത്ഭുതങ്ങൾ കാണട്ടെ. గొప్ప అద్భుతాలను చూపించండి. സ്വർഗം അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾ നന്ദി പറയും. పరలోకం ఆ విధంగా జరిగిస్తున్నందుకు వందనాలు. യേശുവിന്റെ നാമത്തിൽ തന്നെ. యేసు నామములో అడుగుతున్నాం അതേ తండ్రి. പ്രിയമുള്ളവരെ, అదే ప్రియ దేవుని బిడ్డలారా, നിങ്ങൾ സാഹചര്യങ്ങളെ അല്ല പറയേണ്ടത്, మీరు పరిస్థితులను కాదు చెప్పాల్సింది, നിങ്ങൾ విശ്വാസത്തെ പ്രഖ്യാപിക്കും. మీరు విశ్వాసం పలకాలి. വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ. గొప్ప దేవుని ప్రవర్తనాలు మీరు చూస్తారు. God bless you. దేవుడు అందరిని దీవించిన గాక. Amen. ఆమేన్.